ഹലോ, കഥ നേരത്തിലേക്ക്. കഥയ്ക്ക് തുടങ്ങാൻ ഇഷ്ടമുള്ള എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അനിഷ ഇന്നും എത്തി കേട്ടോ പുതിയൊരു കഥയായിട്ട്. ഇന്നത്തെ കഥ ഏത് നാട്ടിലെയാണെന്നറിയാവോ? ഇന്നത്തെ കഥ നമ്മുടെ അയൽ രാജ്യമായ ബർമയിൽ നിന്നുള്ള കഥയാണ്. ബർമ ഇപ്പോൾ വേറൊരു പേരിൽ അറിയപ്പെടുന്നത് അറിയാവോ കൂട്ടുകാർക്ക്? അതെ, മ്യാൻമാർ. അപ്പോൾ ആ നാട്ടിലെ ഒരു നാടോടി കഥ. ഈ കഥ നടക്കുന്നത് ഒരുപാട് പണ്ടാണ് കേട്ടോ. പണ്ട് കഥ കേൾക്കാം. പണ്ട് ഭൂമിയിൽ മനുഷ്യനുണ്ടാകുന്നതിനും വളരെ മുമ്പ് സസ്യങ്ങൾക്ക് സഞ്ചരിക്കുവാനും സംസാരിക്കുവാനുമുള്ള ശേഷി ഉണ്ടായിരുന്നു. അക്കാലത്തെ വൻമരങ്ങളും കുറ്റിച്ചെടികളുമെല്ലാം തമ്മിൽ വർത്തമാനം പറഞ്ഞ് ഷണ്ടിയും കൂടി ഭൂമിയിലെമ്പാടും ചുറ്റിത്തിരിയുമായിരുന്നു. അങ്ങനെയിരിക്കെ ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചു. മനുഷ്യനെ സൃഷ്ടിക്കുക എന്ന് പറഞ്ഞ് അത്ര എളുപ്പമുള്ളൊരു കാര്യമൊന്നും ആയിരുന്നില്ല കേട്ടോ ദൈവത്തിന്. 1000 വർഷത്തെ കഠിനാധ്വാനം കൊണ്ടാണ് ദൈവം മനുഷ്യനെ തീർത്തത്. എന്നിട്ടും ദൈവത്തിന് ഒരു ഓർമ്മ പിശക് പറ്റി കേട്ടോ. എന്താ പറ്റിയെന്നറിയോ? ആദിമ മനുഷ്യന് ചെവി ഉണ്ടായിരുന്നില്ല. പാവല്ലേ. ബധിരനായിരുന്നെങ്കിലും ബുദ്ധിമാനും സാഹസികനുമായിരുന്നു മനുഷ്യൻ. ഭൂമി അപ്പാടെ ചുറ്റിക്കാണാൻ മനുഷ്യൻ തീരുമാനിച്ചു. അങ്ങനെ ഒരു ദിവസം കടൽക്കരയിൽ നിന്നും യാത്ര തിരിച്ചു. ഉച്ചവെയിലിൽ മണൽപ്പരപ്പിലൂടെ നടന്ന് അവൻ തളർന്നുപോയി. നടന്ന് തളർന്നു മാത്രമല്ല കേട്ടോ, കഠിനമായ ദാഹവും അവനെ അവശനാക്കി. അങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ ഒരു കൂട്ടം മരങ്ങൾ ഉറങ്ങുന്നതായി മനുഷ്യൻ കണ്ടു. വെയിലിൽ നിന്ന് ആശ്വാസം തേടാമെന്ന് കരുതി മനുഷ്യൻ ആ വൃക്ഷത്തണലിലേക്ക് നീങ്ങി. അല്പം കഴിഞ്ഞപ്പോൾ അവനൊരു പുളിമരത്തിൻ്റെ ഉയർന്നു നിന്ന വേരിൽ തലചായ്ച കിടന്ന് ഉറങ്ങിപ്പോയി. ഇളം തെന്നലിൻ്റെ തലോടലേറ്റാൽ ആരാ ഉറങ്ങിപ്പോകാത്തതല്ലേ? ഉറക്കമുണർന്ന പുളിമരം തൻ്റെ വേരിന്മേൽ ഒരു വിചിത്ര സത്വം കിടക്കുന്ന കാഴ്ചയാണ് കണ്ടത്. ആദ്യമായിട്ടുണ്ടാക്കിയ മനുഷ്യനല്ലേ, അതുവരെ മരങ്ങൾ ആരും മനുഷ്യനെ കണ്ടിരുന്നില്ലല്ലോ. അതുകൊണ്ട് മനുഷ്യനെ കണ്ടപ്പോൾ പുളിമരത്തിന് ചെറുതായിട്ട് പേടി തോന്നി. അവൻ തൊട്ടടുത്ത് നിന്ന് മണിമരുതിനെ വിളിച്ചു. ഏയ് മരുതേ, എന്തോ ഒന്ന് കിടക്കുന്നത് കണ്ടോ? മണിമരുത് അപ്പോഴാണ് ആ കാഴ്ച കണ്ടത്. മരുതും പേടിച്ചുപോയി മനുഷ്യനെ കണ്ടപ്പോൾ. അയ്യോ, ഇതെന്ത് വിചിത്ര സത്വം! ഇത് കേട്ടപ്പോൾ വൃദ്ധനായ ഒരു പേരാലുണ്ടായിരുന്നു. പേരാല് പറഞ്ഞു, കുഞ്ഞുങ്ങളെ ഓടി രക്ഷപ്പെട്ടോളൂ, പിശാചാണ് ഈ കിടക്കുന്നത്. ദൈവാനുഗ്രഹം കൊണ്ടാ നമ്മൾ ഉറങ്ങിയപ്പോൾ ആപത്തൊന്നും വരാതിരുന്നത്. വേഗം ഓടിക്കോളൂ. മരങ്ങളെല്ലാം ഞൊടിയിടയിൽ സ്ഥലം വിട്ടു. ഈ ബഹളമൊന്നും മനുഷ്യന് കേൾക്കാൻ കഴിഞ്ഞില്ല. എന്താണെന്നറിയോ? അതെ, മനുഷ്യന് ചെവിയില്ലല്ലോ. അവസാനം കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ മനുഷ്യൻ ഉണർന്നു. നോക്കിയപ്പോൾ ഇവിടെ കിടക്കുന്ന പൊള്ളുന്ന വെയിലത്ത് വെറും നിലത്ത് കിടക്കുകയായിരുന്നു. ദൂരെ നോക്കിയപ്പോൾ മരങ്ങളെല്ലാം ഓടി മറയുന്നത് മനുഷ്യൻ കണ്ടു. അവൻ വീണ്ടും നടന്നു.
കുറേ ദൂരം ചെന്നപ്പോൾ ധാരാളം കുറ്റിച്ചെടികളും വൻമരങ്ങളും വീഞ്ഞു നടക്കുന്നത് കണ്ടു. അവിടെ ഒരു അരുവി ഒഴുകി വരുന്നുണ്ടായിരുന്നു. മനുഷ്യൻ അരുവിയിലിറങ്ങി മതിയാവോളം വെള്ളം കുടിച്ചു, എന്നിട്ട് നടത്തം തുടങ്ങി. അപ്പോഴാണ് ബുദ്ധിമാനായ അവൻ ഒരു കാര്യം ഓർമ്മിച്ചത്. നടന്ന് നടന്ന് കുറേ ദൂരം ചെല്ലുമ്പോൾ ഇനിയും ദാഹിക്കും, അപ്പോൾ വെള്ളം കിട്ടിയെന്ന് വരില്ല. എന്തായാലും കുറേ വെള്ളം കൂടെ കൊണ്ടുപോവുക തന്നെ ചെയ്യാം. മനുഷ്യൻ നോക്കിയപ്പോൾ അടുത്തൊരു തേക്കിൻ്റെ മരം നിൽക്കുന്നുണ്ടായിരുന്നു. അവൻ തേക്കിൻ്റെ ഇല പൊട്ടിച്ച് അരുവിയിലേക്ക് നടന്നു. തേക്കില കൂട്ടി അതിൽ വെള്ളം നിറച്ചു. ഇല പോയ തേക്കിൻ തൈകൾ ഉറക്കെ കരഞ്ഞുകൊണ്ട് അമ്മമാരുടെ അടുത്തേക്ക് ഓടി. തേക്കിൻ തൈയുടെ കരച്ചിൽ കേട്ട് തല ഉയർത്തി നോക്കിയ മരങ്ങൾ അരുവിയിലിരിക്കുന്ന മനുഷ്യനെ കണ്ടു. പിശാചി തങ്ങളെ പിന്തുടരുകയാണെന്ന് അവർക്ക് തോന്നി. ചിലരൊക്കെ പേടിച്ച് ഓടാനൊരുങ്ങിയെങ്കിലും മുള്ളുമുരുക്കിൻ്റെ നേതൃത്വത്തിൽ ചെറുപ്പക്കാരായ ചില മരങ്ങൾ പിശാചിനെ നേരിടാനൊരുങ്ങി. പിടിയതിനെ, കൊല്ലവനെ, വിട്ടരുതവനെ എന്നെല്ലാം ആക്രോശിച്ചുകൊണ്ട് മരങ്ങൾ പാഞ്ഞെടുത്തു. ബധിരനായ മനുഷ്യൻ ഇതൊന്നും അറിയാതെ വെള്ളം മുക്കിയെടുക്കുകയായിരുന്നു. പട്ടോ! പിടലിക്ക് കനത്ത ഒരടി വീണ് കഴിഞ്ഞപ്പോഴാണ് മനുഷ്യൻ തിരിഞ്ഞു നോക്കിയത്. അപ്പോഴേക്കും കലിതുള്ളിൽ നിന്ന മരങ്ങളെല്ലാം കൂട്ടായി ആക്രമണം തുടങ്ങി. മുള്ളുമുരുക്കിൻ്റെ മുള്ളുകളേറ്റ് അവൻ്റെ ശരീരത്തിൽ നിന്നും ചോരയൊഴുകി. അട്ടിമരത്തിൻ്റെ അടിയാണെങ്കിലോ? ആ അടിയേറ്റിട്ട് അവൻ ബോധം കെട്ടുപോയി. പിശാചിൻ്റെ കച്ചവടം തീർന്നു എന്നോർത്ത് മരങ്ങളെല്ലാം ആഹ്ലാദത്തോടെ പിരിഞ്ഞുപോയി. ആ സമയത്ത് തൻ്റെ സൃഷ്ടികളുടെ ക്ഷേമം അന്വേഷിക്കാനായി ദൈവം മേഘരഥത്തിലിരുന്ന് ആ വഴി വന്നു. ദൈവം ആ കാഴ്ച കണ്ടു. താൻ ആറ്റുനോറ്റ് നടത്തിയ സൃഷ്ടിയായ മനുഷ്യൻ അതാ രക്തത്തിൽ കുളിച്ച് അരുവിക്കരയിൽ കിടക്കുന്നു. ദൈവത്തിന് അത്യധികമായിട്ട് ദുഃഖം തോന്നി. ദൈവം ഉടൻ തന്നെ ദിവ്യതീർത്ഥം തളിച്ച് മനുഷ്യനെ ഉണർത്തി. എന്നിട്ട് മനുഷ്യനോട് ചോദിച്ചു, എന്താ പറ്റിയത്? ആരാ നിന്നെ ഇങ്ങനെ ചെയ്തത്? മനുഷ്യന് ചെവിയില്ലാത്തതിനാൽ ദൈവം ചോദിച്ചതൊന്നും മനുഷ്യൻ കേട്ടില്ല. ദൈവത്തിൻ്റെ എല്ലാ ചോദ്യങ്ങൾക്കും അവൻ മൗനം ഭജിച്ചു. അപ്പോഴാണ് ദൈവത്തിന് തനിക്ക് പറ്റിയ ഓർമ്മ പിശക് മനസ്സിലായത്. ഉടനെ അദ്ദേഹം ആ കുറവ് പരിഹരിച്ചു. മനുഷ്യന് ചെവി സൃഷ്ടിച്ചു. ചെറിയ ശബ്ദം പോലും കേൾക്കാൻ കഴിയുന്ന രണ്ട് ചെവികൾ. അതിനുശേഷം ദൈവം മനുഷ്യനോട് എന്താണ് സംഭവിച്ചതെന്ന് അന്വേഷിച്ചറിഞ്ഞു. തൻ്റെ അരുമ സൃഷ്ടിയായ മനുഷ്യനോട് ക്രൂരത കാട്ടിയ മരങ്ങളോട് ദൈവത്തിന് അത്യധികമായിട്ട് കോപം തോന്നി. ദൈവം മരങ്ങളെ ശപിച്ചു. ഇനി മുതൽ നിങ്ങളുടെ സഞ്ചാരശേഷിയും സംസാരശേഷിയും ഇല്ലാതാകട്ടെ. അതോടെ മരങ്ങൾ നിന്നിടത്ത് തന്നെ വേരിറങ്ങി നിശ്ചലരായി. നാവ് നഷ്ടപ്പെട്ട് ഊമകളുമായി. എങ്ങനെയുണ്ട് കൂട്ടുകാരെ ഇന്നത്തെ ഈ കഥ? ഈ ബർമീസ് നാടോടി കഥ കൂട്ടുകാർക്ക് ഇഷ്ടമായോ? മരങ്ങൾ സഞ്ചരിക്കാൻ കഴിയുന്നത് കണ്ടിരുന്നെങ്കിൽ എന്ത് രസമായിരുന്നേനെയല്ലേ? പക്ഷേ നമ്മുടെ ഈ കാലത്ത് അതൊന്നും ആലോചിക്കാൻ പോലും വയ്യല്ലേ? റോഡിലിറങ്ങുമ്പോൾ എന്തോരം വാഹനങ്ങളാണ്, അതിനിടയിൽ മരങ്ങളും കൂടെ സഞ്ചരിക്കുന്നുണ്ടെങ്കിൽ എന്തായിരുന്നേനെ അവസ്ഥ? എന്തായാലും കഥയിൽ ചോദ്യമില്ല. കൂട്ടുകാർക്ക് കഥ ഇഷ്ടമായോ? കഥ ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക.
കഥ കേൾക്കാൻ ഇഷ്ടമുള്ള കൂട്ടുകാർക്ക് വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അടുത്തൊരു ബെൽ ബട്ടൺ ഉണ്ട്, അതും കൂടെ ഒന്ന് പ്രസ് ചെയ്തോളൂ. ഇനി ഞാൻ കഥയിടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും. അപ്പോൾ ഞാൻ പറയുന്ന പുതിയ കഥകളൊന്നും മിസ്സാവാതെ കേൾക്കാമല്ലോ. അപ്പോൾ അടുത്ത കഥയുമായിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരേക്കും എല്ലാവരും സന്തോഷമായിട്ട് സേഫായിട്ട് ഇരിക്കുക. ബൈ ബൈ.